മോനെ അവിടെ അല്ലേടാ. അല്ല മോനെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. മോനെ എവിടെ വന്നേ? ചേട്ടാ എന്റെ നാടൻ കിഴക്ക. ഞാൻ എന്റെ വല്യമ്മയുടെ വീട്ടിൽ വന്ന് ചെറുപ്പത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. നാടൊക്കെ കാണാൻ ഇതുപോലെ ഒരു സ്ഥലം ഒന്നും അടുത്തൊന്നും ഇല്ല മോനെ. സൂപ്പറല്ലേ? ചേട്ടന്റെ പേരെന്താ? സുമേഷ്. വീടോടാ? ഇതുകൊണ്ട് ആ കാണുന്ന വീട്. ചേട്ടാ ഈ വെള്ളപ്പാടൊക്കെ എന്തുവാ? അത് കിളി തൂറുന്ന പാഴ. ഇത് ഈ നാട്ടിലെ മുഴുവനും കിളി ഊറിയവരുണ്ടല്ലോ. എടാ എവിടെ പോയതാടാ? കുറെ നേരമായല്ലോ. ആനമൂത്രമായിരുന്നു നിന്റെ. മൂത്രം ഒഴിക്കാണെന്നും പറഞ്ഞോണ്ട് ഇത്ര സമയമായിട്ട് എന്നെ ഇവിടെ പോസ്റ്റ് ആക്കിയല്ലോടാ നീ. ചേട്ടാ ഞാൻ ഈ കാഴ്ച കണ്ടോണ്ടങ്ങ് നിന്നുപോയി. നേരം കുറെ ആയില്ലേ, നിന്നെ കണ്ടില്ല. പേടിച്ചിട്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഈ സമയത്ത് അധികം അങ്ങനെ ആരും വന്ന് ഇരിക്കാറില്ല. പിന്നെ നിന്റെ നിർബന്ധത്തിന് കാരണം വന്നിരുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പലരും ഇവിടെ എന്തൊക്കെയോ കണ്ട് പേടിച്ചിട്ടൊക്കെയുണ്ട്. പ്രേതമുണ്ട് അത് ഇതുണ്ടൊക്കെ എന്നാ പറയുന്നത്. എന്റെ പൊന്നു ചേട്ടാ, ഈ കാലത്താണോ പ്രേതം? നിങ്ങളൊന്നും ചിരിപ്പിക്കായിരുന്നു. ഞാൻ എന്റെ ഈ ചേട്ടനോട് സംസാരിച്ചു വരുമായിരുന്നു. ഏത് ചേട്ടൻ? എടീ ചേട്ടൻ. ചേട്ടോ ചേട്ടാ. നീ കണ്ട പ്രേതം എങ്ങനെ ഇരിക്കും? ചേട്ടാ ഞങ്ങളുടെ പ്രേതം ഇരിക്കുവല്ല, നടക്കുമായിരുന്നു.